Namaskaram, Nyan Dr. Jeevan Joseph, Jeevan's Diabetes and Endocrine Center, Vimila Hospital, Etmanur, Kottayathe, Director, Consultant Endocrinologist. Namakariyam, November Masam, November Pernala, Namala World Diabetes Day, Ajarikina, or Sajirimunda, Adunda November Masatil Mulwen, Namala, the World Diabetes Day, the theme Ilana, Namal videos Chainada, E Prasatha theme. Diabetes education and the Lana, Pramaka Roga Samanamaitola, Aruba, Namala Maximum Jogilkum, Adabolatane, General Itola Public in Namala Awareness Gurga Nolana, Evershate team. Adinda Bagamaitola every video either. Etum Kadalaya Prashamana Idina the Kayerin Jenda, Yenduandana, Namaka, Pramaka Rogam Vidinother, Enola Urichodium. അതിന്റെ ആ സയൻസ് മനസ്സിലാക്കിയാൽ പലപ്പോഴും അതിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ടൈപ്പ് 2 ഡയബറ്റീസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം പ്രധാനപ്പെട്ട രണ്ട് തരം ഡയബറ്റീസ് ഉണ്ട്. ടൈപ്പ് 1 ഡയബറ്റീസ് കുട്ടികളിൽ കാണുന്ന തരം പ്രമേഹ രോഗമാണ്. അത് ഇൻസുലിൻ ഉണ്ടാക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. അവിടെ ഇൻസുലിൻ അല്ലാതെ വേറെ യാതൊരു ചികിത്സാ രീതിയും ഫലപ്രദമല്ല. ഇൻസുലിൻ കണ്ടുപിടിച്ചിട്ട് ഏകദേശം 100 വർഷമായി. Insulin contributing in Mumbai, E. Kutical Anjo Ara Varshang on the Marichu on the Sajiriman on Dairno. Pashe insulin contributing Pine, Vere Naledi Chigsiganum, Uru Veli Nala Ninduru, Jeevan the Ne, Korapo Villa the Ridil Jeevikan on the Sajirim in the type 1 diabetic Itola Gutilka, Lebichitunda, other Tigachim, modern medicine de Veli Uru, Kandubitamana, Uru Veli Urikari Mana, Karanam, Penicillin contributing Mumbai, Namaka bacterial infections in a treaty and other Kadibilar. Penicillin modern medicine contributing in the Ludiana, in the Namaka, Anayasam, pneumonia, allegal wear and the infection vanal, allegal kyle infection vanal, Namaka easy item, marinata, the chilsican, but in the Sahajiritilic, where another penicillin in the Barana, antibiotics in the Barana, group pillola, marinata, Kurcha, Namala Mansilaka Borana. Adabola than ever do landmark discovery in the Makabarayam, but in the Dana insulin. About insulin contributing in the Ludiana, Namaki, type 1 diabetes, and allegal chilsic in the Sahajirim. But type 1 diabetes ne kurichalla nammal ivide samsarikkunnathu type 1 diabetes il namukku eppozhum insulin edukkanda oru sahajiryam undu adu krithyamayittulla krithyamaya alavil nammal edukkanadaan pakshe type 2 diabetes ennachal mudirnavaril kaanuna prameham edesham 85% aalkarkku varuna prameham ee group il pedunnaan appo idu endukondu undavunnu ennallo nammal manasilakkam appo nammude prameham undavanayittulla type 2 diabetes varanulla pradhanapetta kaaranam nammude positive calorie balance aanu എന്ന് വെച്ചാൽ നമ്മൾ കത്തിച്ചു കളയുന്നതിനേക്കാളും കൂടുതൽ കാലറീസ് നമ്മൾ അകത്തേക്ക് എടുക്കുന്നു എന്ന് വെച്ചാൽ കാലറീസ് എന്ന് പറഞ്ഞാൽ നമുക്കത് ഫുഡ് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാം പക്ഷേ എല്ലാ ഫുഡിനും ഒരേ തരം കാലറീസ് അല്ല ഓരോ ഫുഡിനും ഓരോ രീതിയിലുള്ള കാലറിയാണ് ഇപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ബിരിയാണി കഴിച്ചാൽ ഏകദേശം ഒരു 1000 കാലറി ആണ് ഒരു ബിരിയാണിയുടെ അകത്ത് ഒരു സമോസ കഴിച്ചാൽ അതിന്റെ അകത്ത് ഏകദേശം 300 കാലറി ഉണ്ട് ഒരു ആപ്പിൾ കഴിച്ചാൽ 70 കാലറീസ് ഉണ്ട് എഗ് വൈറ്റ് മാത്രം കഴിക്കുകയാണെങ്കിൽ അതിന്റെ അകത്ത് കാലറി ഇല്ല അതുപോലെ മണ്ണിന് മുകളിലുണ്ടാവുന്ന പല പച്ചക്കറികളിലും പ്രത്യേകിച്ച് കാലറീസ് ഇല്ല ഓയിൽ ഉപയോഗിച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അത് ഓയിലിൻ്റെ കാലറീസ് വരും അപ്പോൾ ഒരു പൊറോട്ട അല്ലെങ്കിൽ ഒരു ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ ഏകദേശം 200-250 കാലറിയുണ്ട് ഒരു പിസ്സയുടെ ഒരു ചെറിയ സ്ലൈസ് എടുക്കുകയാണെങ്കിൽ 250 കാലറീസ് ആണ് ഒരു ചെറിയ കേക്ക് പീസ് മേ ബി അറൌണ്ട് 200-300 കാലറീസ് വരാം അപ്പോൾ കഴിക്കുന്ന ഫുഡിൻ്റെ അകത്ത് പല രീതിയിലുള്ള കാലറി കണ്ടൻസ് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ പ്രമേഹ രോഗം വരാനുള്ള സാധ്യത കാരണം നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ ആവശ്യത്തിൽ നമ്മൾ കത്തിച്ചു കളയുന്നതിനേക്കാളും കൂടുതൽ കാലറി നമ്മൾ അകത്തേക്ക് എടുക്കുന്നു അപ്പോൾ പോസിറ്റീവ് കാലറി ബാലൻസ് അപ്പോൾ നമ്മൾ ഒരു അരമണിക്കൂർ നടന്നാൽ ഏകദേശം ഒരു 100 കാലറിയെ കത്തുകയുള്ളൂ അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാലറി അകത്തേക്ക് എടുക്കാൻ വളരെ എളുപ്പമാണ് അപ്പോൾ നമ്മളൊരു ഒരു പിസ അല്ലെങ്കിൽ ഒരു സമോസ കഴിച്ചു തീർക്കാൻ നമുക്ക് ഏകദേശം 5 മിനിറ്റ് എടുക്കുകയുള്ളൂ പക്ഷെ അതിൻ്റെ അകത്ത് 300 കാലറി ഉണ്ട് അത് കത്തിച്ചു കളയണമെങ്കിൽ നമ്മൾ 1.5 മണിക്കൂർ നമ്മൾ നടക്കേണ്ടതുണ്ട് അപ്പോൾ നമ്മുടെ ഈ പോസിറ്റീവ് കാലറി ബാലൻസിൽ നിൽക്കാൻ വളരെ എളുപ്പമാണ് കാരണം സാധാരണ രീതിയിലുള്ള നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും എല്ലാം നല്ല രീതിയിൽ നമ്മൾ ഡയറ്റ് എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് പോസിറ്റീവ് കാലറി ബാലൻസ് ആയിരിക്കും ചില ആൾക്കാർക്ക് അവർ വളരെയധികം അധ്വാനിക്കുന്ന കൂട്ടത്തിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത്രയും തന്നെ കാലറീസ് കത്തിക്കാൻ സാധ്യതയുണ്ട് പക്ഷേ സാധാരണ ഒരു വ്യക്തിക്ക് ഒരു 1500 അല്ലെങ്കിൽ ഒരു 2000 കാലറിയുടെ അടുത്താണ് വേണ്ടത് പക്ഷേ നമ്മൾ ചിലപ്പോൾ ഒരു 3000 കാലറിയോ 3500 കാലറിയോ നമ്മൾ എടുക്കുന്ന സാഹചര്യം പല ദിവസങ്ങളിലും ഉണ്ടാവാം അപ്പോൾ ഇതൊരു ഓവർ എ ലോങ് പീരീഡ് ഓഫ് ടൈം നമ്മളൊരു നമ്മുടെ ജീവിതകാലത്ത് മുഴുവൻ നമ്മൾ ഇത്തരം ഒരു രീതിയിൽ നമ്മൾ ഡയറ്റ് എടുക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഈ പോസിറ്റീവ് കാലറി ബാലൻസ് കാരണം
നമ്മുടെ ലിവറിൽ അല്ലെങ്കിൽ കരളിൽ കൊഴുപ്പ് അടിഞ്ഞു ചേരുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ടാണ് പലരും, പ്രമേഹ രോഗമുള്ള പലരും എപ്പോഴെങ്കിലും ഒരു അൾട്രാസൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വയറിൻ്റെ ഒരു സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇത് ഫാറ്റി ലിവർ എന്നുള്ള ഒരു ഡയഗ്നോസിസ് നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോയിൽ തന്നെ, ഈ ചാനൽസിൽ തന്നെ നിങ്ങൾക്ക് ഫാറ്റി ലിവറിനെ കുറിച്ച് ഒരുപാട് ടോക്കുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ നമുക്ക് പോസിറ്റീവ് കാലറി ബാലൻസിൽ നിൽക്കുമ്പോൾ നമുക്ക് ലിവറിൻ്റെ അകത്ത് പതുക്കെ പതുക്കെ കൊഴുപ്പ് അടിഞ്ഞു ചേരുന്ന സാഹചര്യമുണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ, ഇപ്പോൾ ഷുഗർ ഇല്ലാത്ത വ്യക്തികളാണെങ്കിലും അവരുടെ ഷുഗർ ഒരുപാട് താന്നു പോകുന്നില്ല, എപ്പോഴും ഒരു ബാലൻസിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ 12 മണിക്കൂർ കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ ആ 12 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ എഴുന്നേൽക്കുമ്പോഴും നിങ്ങളുടെ ഷുഗർ ഒരുപാട് താഴ്ന്നു പോകാത്ത രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഷുഗർ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? കാരണം രാത്രി നിങ്ങൾ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ലിവറിൽ നിന്ന് ഉണ്ടാവുന്ന ഗ്ലൂക്കോസ് ആണ്. ഗ്ലൂക്കോനിയോജനസിസ് എന്ന് പറഞ്ഞ് ലിവറിൽ നിന്ന് ഗ്ലൂക്കോസ് പതുക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം എപ്പോഴുമുണ്ട്. ഇതിനെ നിയന്ത്രിച്ച് നിർത്തുന്നത് നമ്മുടെ ശരീരമുണ്ടാക്കുന്ന ഇൻസുലിൻ്റെ അളവാണ് ഇതിനെ നിയന്ത്രിച്ച് നിർത്തുന്നത്. അപ്പോൾ അധികം അമിതമായി അത് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥി ഉണ്ടാക്കുന്ന ഇൻസുലിൻ ഈ ലിവറിൻ്റെ മോളിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ഇത് അമിതമായി കൂടി ഗ്ലൂക്കോസ് ഉണ്ടാക്കാനുള്ള സാഹചര്യം അത് തടയുന്നു. അങ്ങനെയാണ് നമുക്ക് ഫാസ്റ്റിംഗ് ഷുഗർ, ഷുഗർ ഇല്ലാത്ത വ്യക്തികളെ കുറിച്ചാണ് ഇത് പറയുന്നത്. ഷുഗർ ഇല്ലാത്ത വ്യക്തികളിൽ ഫാസ്റ്റിംഗ് ഷുഗർ 90 അല്ലെങ്കിൽ 100 ഒക്കെ താഴെ നിൽക്കുന്നതിൻ്റെ ആ സയൻസ് അതാണ്. അപ്പോൾ ഈ ലിവറിൻ്റെ അകത്ത് കൊഴുപ്പ് അടിഞ്ഞു ചേർന്ന് തുടങ്ങുമ്പോൾ പലപ്പോഴും ഈ ലിവർ ഈ ഇൻസുലിൻ്റെ ആ ഒരു ആക്ഷന് ഇച്ചിരി റെസിസ്റ്റൻ്റ് ആവും. എന്ന് വെച്ചാൽ നേരത്തെ നല്ല രീതിയിൽ ഇൻസുലിൻ്റെ ആ ആക്ഷന് റെസ്പോണ്ട് ചെയ്തിരുന്ന ലിവർ അത്രയും റെസ്പോണ്ട് ചെയ്യാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ട് ആവശ്യത്തിൽ കൂടുതൽ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ രക്തത്തിലെ പഞ്ചസാര ഉണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് ലിവർ പോകുന്നു. അങ്ങനെയാണ് ഈ പ്രമേഹ രോഗം വരുന്നതിന് വളരെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ, 4-5 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പലപ്പോഴും ഫാസ്റ്റിംഗ് ഷുഗർ ചെയ്താൽ ആ ഫാസ്റ്റിംഗ് ഷുഗർ നോർമലിനേക്കാളും ഇച്ചിരി കൂടി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പലപ്പോഴും അത് കാണുമ്പോൾ നമുക്കതൊരു വലിയ പ്രശ്നമായിട്ട് ആരും പറയാറുമില്ല. ചിലപ്പോൾ നമ്മൾ ഡോക്ടറിനെ ഒന്നും കാണാറുമില്ല. ഫാസ്റ്റിംഗ് ഷുഗർ 100 താഴെയാണ് നോർമൽ വ്യക്തികളിൽ. എന്ന് വെച്ചാൽ പ്രമേഹ രോഗമൊന്നും ഇല്ലാത്തൊരു വ്യക്തിക്ക് ഫാസ്റ്റിംഗ് ഷുഗർ less than 100 ആണ് ശരിക്കും നിൽക്കേണ്ടത്. അത് 126 മുകളിൽ പോകുമ്പോഴാണ് നമ്മൾ ഷുഗർ ഉണ്ടെന്ന് പറയുന്നത്. ഈ 100-126 ഇടയ്ക്കുള്ള ഒരു ഇത് ഒരു ഒരു ആ ഒരു ഏരിയനെയാണ് നമ്മൾ പ്രീ ഡയബറ്റിസ് എന്ന് വെച്ചാൽ ഷുഗർ വരാനുള്ള സാധ്യത കാണുന്നു എന്നുള്ള ഗ്രൂപ്പിൽ പെടുന്നത്. അപ്പോൾ വർഷങ്ങളോളം ഇത് 110, 115, 120 ഇങ്ങനെയൊരു റേഞ്ചിൽ ഷുഗർ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇതിൻ്റെ ഒരു പുറകിലുള്ള സയൻസ് ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. നമ്മൾ പോസിറ്റീവ് കാലറി ബാലൻസിൽ നിൽക്കുന്നതുകൊണ്ട് മെല്ലെ ലിവറിൻ്റെ അകത്ത് കൊഴുപ്പ് അടിഞ്ഞു ചേരുന്നതുകൊണ്ട് ലിവർ ഈ അവൈലബിൾ ഇൻസുലിനെ എൻ്റെ ആക്ഷനോട് അത്ര സെൻസിറ്റീവ് അല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയും ആവശ്യത്തിൽ കൂടുതൽ ഈ ഗ്ലൂക്കോസ് ഇത് ഉണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. അതാണ് ഫാസ്റ്റിംഗ് ഷുഗർ കൂടുന്ന സാഹചര്യം. അത് കുറേ നാൾ അങ്ങനെ കൂടി നിന്ന് പെട്ടെന്നാണ് അത് ഷുഗർ ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് പെട്ടെന്ന് കൂടുന്നത്. അപ്പോൾ ഇത് ആണ് ലിവറിൽ ഉണ്ടാവുന്ന സൈക്കിളാണിത്. ഇനി ലിവറിൻ്റെ അകത്ത് കൊഴുപ്പ് ഒത്തിരി അടിഞ്ഞു ചേർന്ന് കഴിയുമ്പോൾ ലിവറിൻ്റെ അത് സാച്ചുറേറ്റഡ് ആവും. എന്നുവെച്ചാൽ അവിടെ ഇനി അത് സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്പേസ് ഇല്ല. സ്പേസ് ഇല്ലാതെ ആകുമ്പോൾ ലിവർ ഇത് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഒരു അംശത്തിലൂടെ ഇത് ബോഡിയിലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇത് എക്സ്പോർട്ട് ചെയ്യും. കാരണം സ്വന്തമായിട്ടത് വെക്കാനുള്ള സ്ഥലമില്ല, അതുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് അതിനെ വിടുകയാണ്. അപ്പോൾ ഇത് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥിയിലും ഇതേപോലെ തന്നെ കൊഴുപ്പടിഞ്ഞു ചേരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം പാൻക്രിയാസ് ഗ്രന്ഥിയുടെ അകത്തുള്ള ചെറിയ കോശങ്ങളാണ് ഇൻസുലിൻ ഉണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്റ്റഡീസിൽ ഈ പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ഇൻസുലിൻ ഉണ്ടാക്കുന്ന സെൽസ് നമ്മളൊരു ടെസ്റ്റ് ട്യൂബിൽ എടുത്ത് അതിൻ്റെ അകത്ത് ഫാറ്റ് സെൽസ് ഇടുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊഴുപ്പ് ഇടുകയാണെങ്കിൽ ഈ സെൽസ് ഈ കോശങ്ങൾ പ്രവർത്തനം നിർത്തലാക്കും. കാരണം ഫാറ്റ് ഈ സെൽസിനൊട്ടും ഇഷ്ടമില്ല. അപ്പോൾ ഈ ലിവറിൽ കൊഴുപ്പടിച്ചു കയറുന്ന അവിടെ സ്പേസ് തീർന്നു കഴിയുമ്പോൾ ഇത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇതിനെ എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് പാൻക്രിയാസ് ഗ്രന്ഥിയിൽ വന്ന് അടിഞ്ഞു ചേരുന്നു. അങ്ങനെ അത് അടിഞ്ഞു ചേർന്ന് അവിടെ പാൻക്രിയാസ് ഗ്രന്ഥിയിലെ കൊഴുപ്പ് കൂടുമ്പോൾ അതിൽ ഇൻസുലിൻ ഉണ്ടാക്കുന്ന പാൻക്രിയാസ് ഗ്രന്ഥിയിലെ കോശങ്ങൾക്ക് ഇൻസുലിൻ ഉണ്ടാക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് കഴിച്ചു കഴിയുമ്പോഴാണ് അവർ ഇൻസുലിൻ ഉണ്ടാക്കേണ്ടത്. കാരണം കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഗ്ലൂക്കോസ് രക്തത്തിൽ കൂടും. അപ്പോൾ അതിനെ തടയാനായിട്ട് അതിന് ആവശ്യമായുള്ളൊരു നിരക്കിൽ
ഇൻസുലിൻ സ്വന്തമായിട്ട് നമുക്ക് ഉണ്ടാക്കാനുള്ള കഴിവ് വേണം. അങ്ങനെ ഉണ്ടാക്കാനുള്ള കഴിവ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പ്രമേഹ രോഗികളല്ലാതെ ഇരിക്കുന്നത്. കാരണം നിയന്ത്രണത്തിൽ എപ്പോഴും ഷുഗർ നിൽക്കും, അത് നമ്മുടെ ശരീരം അതിനനുസരിച്ച് ഇൻസുലിൻ ഉണ്ടാക്കി ആ ഷുഗറിനെ എപ്പോഴും നിയന്ത്രിച്ച് നിർത്തും. ഈ കഴിവും നഷ്ടപ്പെടുന്ന സാഹചര്യം വരുമ്പോഴാണ് കഴിച്ചു കഴിയുമ്പോൾ ഷുഗർ അമിതമായി കൂടി, ഈ ഫാസ്റ്റിംഗ് ഷുഗർ ലിവറിലെ പ്രശ്നം കാരണം അതും കൂടി, കഴിച്ചു കഴിയുമ്പോൾ ഷുഗർ നിയന്ത്രണത്തിലല്ല കാരണം പാൻക്രിയാസ് ഗ്രന്ഥിയുടെ അകത്തു നിന്ന് ഇൻസുലിൻ ഉണ്ടാക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഫാസ്റ്റിങ്ങും കഴിച്ചു കഴിഞ്ഞിട്ടുള്ള ഷുഗറും കൂടി നിൽക്കുന്നു എന്നുള്ള സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് പ്രമേഹ രോഗം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. ഇതിനെ ട്വിൻ സൈക്കിൾ ഹൈപ്പോത്തസിസ് എന്നാണ് ഇതിൻ്റെ ആ ഒരു തിയറിയുടെ പഠനങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ആ തിയറിയുടെ പേര്. അപ്പോൾ ഇത് അതിൻ്റെ സയൻസ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പലപ്പോഴും ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വരാവുന്ന ഒരു ചോദ്യമാണ്, അപ്പോൾ എല്ലാവരും ഇതുപോലെയല്ലേ കഴിക്കുന്നത്, അപ്പോൾ എല്ലാവർക്കും ഷുഗർ വരുന്നില്ലല്ലോ, ചിലർക്ക് മാത്രമല്ലേ ഷുഗർ വരുന്നുള്ളൂ. അത് ഒരു ന്യായമായ ചോദ്യമാണ്. ഇപ്പം ഞാൻ ഏകദേശം 10 വർഷം ഇംഗ്ലണ്ടിൽ ജോലി ചെയ്തതാണ്. അപ്പോൾ അവിടെ പലരെയും നമ്മൾ കാണാറുണ്ട്, കൊക്കേഷ്യൻസ് അല്ലെങ്കിൽ വൈറ്റ് പീപ്പിള്, അവർ കണ്ടു കഴിഞ്ഞാൽ വളരെ വലിയ വ്യക്തികളാണെങ്കിലും അവർക്ക് വെയിറ്റ് ഒരുപാടുണ്ടെന്ന് നമുക്ക് തോന്നിയാലും പലർക്കും ഷുഗർ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കൊഴുപ്പ് അടിഞ്ഞു ചേരുന്നു, ആ കൊഴുപ്പ് നമുക്ക് എത്രത്തോളം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളത് ഒരു പേഴ്സണൽ ഫാറ്റ് ത്രെഷോൾഡാണ്. എന്ന് വെച്ചാൽ ഓരോ വ്യക്തിക്കും അവരുടെ പാരമ്പര്യത്തിൽ നിന്നും അല്ലെങ്കിൽ അവർ ഏത് ഒരു എത്നിക് ഗ്രൂപ്പാണ്, ഇപ്പോൾ ഇന്ത്യൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്, മിഡിൽ ഈസ്റ്റിലുള്ള ആൾക്കാർക്ക് അവർ വേറൊരു ഗ്രൂപ്പാണ്, വൈറ്റ് പീപ്പിൾ കൊക്കേഷ്യൻസ് അവർ വേറെ ഗ്രൂപ്പാണ്. അപ്പോൾ ഈ ഓരോ ഗ്രൂപ്പിലുള്ള വ്യക്തികൾക്കും അവരവരുടേതായ ജനറ്റിക്സിലൂടെയും പാരമ്പര്യത്തിലൂടെയും അവരുടെ ജീവിത ശൈലിയിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയും അവർക്കൊരു പേഴ്സണൽ ഫാറ്റ് ത്രെഷോൾഡ് ഉണ്ട്. എന്ന് വെച്ചാൽ എത്രത്തോളം കൊഴുപ്പ് അവർക്ക് അവരുടെ ശരീരത്തിന് കൈകാര്യം ചെയ്യാവുന്നുള്ളത് ഓരോ വ്യക്തിയിലും വ്യത്യാസമാണ്. ആ നമ്മുടെ ത്രെഷോൾഡിന് മുകളിൽ കൊഴുപ്പ് അടിഞ്ഞു ചേരുമ്പോഴാണ് നമുക്ക് പ്രോബ്ലംസ് തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഫാറ്റ് ത്രെഷോൾഡ് വേറൊരു വ്യക്തിയിൽ നിന്ന് വ്യത്യാസം കാണാം. അപ്പോൾ ചില ആൾക്കാർക്ക് അപ്പോൾ അതുകൊണ്ട് അവർ ഒരുപാട് കഴിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് ഷുഗർ വരുന്നില്ല. ചില ആൾക്കാർക്ക് അവർ നോക്കുമ്പോൾ അവർ അധികമൊന്നും കഴിക്കുന്നില്ല, അവർ നന്നായിട്ട് അധ്വാനിക്കുന്നു, പക്ഷേ അവർക്ക് 27 വയസ്സിൽ തന്നെ ഷുഗർ വന്നു. ഇതെല്ലാം ശാസ്ത്രീയപരമായി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന കാര്യങ്ങളല്ല, ഇതിൻ്റെ അകത്ത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത മിസ്റ്ററീസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ പേഴ്സണൽ ഫാറ്റ് ത്രെഷോൾഡ് നമ്മൾ ക്രോസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഷുഗർ വരുന്നത്. അപ്പോൾ ഈ ഇത് മനസ്സിലാക്കിയാൽ ഇതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്ക് ഇതിൽ നിന്ന് വന്നിരിക്കുന്ന ഈ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് നമുക്ക് വന്നിരിക്കുന്ന ഒരു ഗുണം, ആദ്യത്തെ 10 വർഷത്തിനുള്ളിൽ പ്രമേഹ രോഗം തുടങ്ങുന്ന വ്യക്തികളിൽ നമ്മൾ നല്ല രീതിയിൽ ഡയറ്റ്, എക്സസൈസ്, വെയിറ്റ് ലോസിലൂടെ, വണ്ണം കുറയുന്നതിലൂടെ നമുക്ക് ഈ ഫാറ്റ് ലിവറിൽ നിന്നും പാൻക്രിയാസിലും അടിഞ്ഞു ചേർന്നിരിക്കുന്ന കൊഴുപ്പിനെ എടുത്തു മാറ്റാൻ പറ്റും. അങ്ങനെ എടുത്തു മാറ്റുന്ന സാഹചര്യത്തിൽ ഒരു പ്രപ്പോർഷൻ ആൾക്കാരിൽ, ഏകദേശം ഒരു 40% വ്യക്തികളിൽ പ്രമേഹം ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരു സബ്സ്റ്റാൻഷ്യൽ വെയിറ്റ് ലോസിലൂടെ നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് പ്രമേഹം ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് ഇതിനെ നമുക്ക് ഈ സൈക്കിളിനെ നമുക്ക് തിരിച്ച് കറക്കിയാൽ ആദ്യഘട്ടങ്ങളിൽ ഈ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്ന് കൊഴുപ്പ് അടിഞ്ഞു ചേർന്നത് കൊണ്ട് പ്രവർത്തിക്കാതെ ഇരിക്കുന്ന ഈ ബീറ്റാ സെൽസിനെ അല്ലെങ്കിൽ ഇൻസുലിൻ ഉണ്ടാക്കുന്ന സെൽസിനെ നമുക്ക് ഉണർത്തി പ്രവർത്തിപ്പിക്കാൻ പറ്റും. അതിന് നമുക്ക് പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്ന് ഏകദേശം 1 gram ഫാറ്റ് നമുക്ക് എടുത്തു മാറ്റാമെങ്കിൽ ഈ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം ഒരു പരിധി വരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പക്ഷേ അതിന് ഏകദേശം 8 kg മുതൽ 10 kg വരെയുള്ള വെയിറ്റ് ലോസ് കൊണ്ടുവരുമ്പോഴാണ് ആ ഒരു പ്രവർത്തനം നമുക്ക് തിരിച്ചു കൊണ്ടുവരിപ്പിക്കാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ വെയിറ്റ് കുറഞ്ഞ വ്യക്തികളാണെങ്കിൽ പലപ്പോഴും ഇത്രയും വെയിറ്റ് ലോസ് നമുക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. വെയിറ്റ് കൂടിയ വ്യക്തികളാണെങ്കിൽ അവർക്ക് ഏകദേശം ഇത്രത്തോളം വെയിറ്റ് ലോസ് നമ്മൾ കൊണ്ടുവരിപ്പിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ടുള്ള ഡയറ്റ് റെജീംസ് ഉണ്ട്, വെരി ലോ കാലറി ഡയറ്റ്സ്, VLCD ഡയറ്റ്സ്. അതിലൂടെ നമ്മൾ 8 ആഴ്ച കൊണ്ട് സബ്സ്റ്റാൻഷ്യൽ വെയിറ്റ് ലോസ് നമ്മൾ കൊണ്ടുവരിപ്പിക്കുകയും ഈ ലിവറിലും പാൻക്രിയാസ് ഗ്രന്ഥിയിലും അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് നമ്മൾ എടുത്തു മാറ്റുന്നതിലൂടെ 40% വ്യക്തികളിൽ പ്രമേഹ രോഗം തുടങ്ങിയിരിക്കുന്ന ആദ്യഘട്ടങ്ങളിലെല്ലാം നമുക്ക് ഈ പ്രമേഹ രോഗമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള സയൻസ് ഇതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ
ഡയബറ്റീസ് മാറ്റാവെന്ന് പറഞ്ഞ് ഒത്തിരി ക്യാമ്പയിൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ പുറകിലുള്ള സയൻസ്, മോഡേൺ മെഡിസിൻ കണ്ടുപിടിച്ചിരിക്കുന്ന സയൻസിലൂടെ തന്നെയാണ് അത് മാറ്റാനായിട്ടുള്ള സാഹചര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതിനകത്ത് നമ്മൾ വെയിറ്റ് റീഗെയിൻ ചെയ്താൽ ഈ പ്രമേഹ രോഗം തിരിച്ചു വരും. അല്ലാതെ ഇതൊരു ഒരു മാജിക് ബുള്ളറ്റ് അല്ല. എന്നുവെച്ചാൽ ഇത് ഒരു പ്രാവശ്യം ചെയ്തതുകൊണ്ട് ആ സമയത്തേക്ക് അത് മാറും. പക്ഷേ നമ്മൾ വെയിറ്റ് നമ്മൾ പഴയതുപോലെ എല്ലാം കഴിച്ച് പഴയതുപോലെ തിരിച്ചു വന്നാൽ ഈ പ്രമേഹ രോഗവും അതേപോലെ തന്നെ തിരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കെപ്പോഴും ഒരു ഡയറ്റ് റെജീം നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു ഇൻറ്റൻസീവ് ഫേസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മാനേജ്മെൻറ്റ് ഫേസിലേക്ക് നമ്മൾ പോകണം. ആ ഫേസിൽ നമുക്ക് ചില ഡയറ്റുകളൊക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കും. പക്ഷേ എല്ലാ സമയത്തും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാത്രം കഴിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ ഒരു ടോക്കിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതാണ്. പ്രമേഹ രോഗം എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രമേഹ രോഗവും ഫാറ്റി ലിവറും പാൻക്രിയാസ് ഗ്രന്ഥിയിലുള്ള കൊഴുപ്പും തമ്മിലുള്ള റിലേഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കും. അതുപോലെ തന്നെ പ്രമേഹ രോഗം ആദ്യഘട്ടങ്ങളിൽ പൂർണ്ണമായും അത് ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ പുറകിലുള്ള സയൻസ് എന്താണെന്നുള്ളത് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൽ ഡയറ്റും എക്സസൈസും വളരെ കാതലായ കാര്യങ്ങളാണ്. പക്ഷേ ചില കേസിൽ, പ്രത്യേകിച്ച് 10 വർഷത്തിന് മുകളിൽ പ്രമേഹ രോഗമുള്ളവരിൽ, അല്ലെങ്കിൽ പ്രമേഹ രോഗം ആദ്യം തന്നെ വരുമ്പോൾ വളരെ കൂടി നിൽക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആ ഘട്ടങ്ങളിലെല്ലാം നമ്മൾ ചികിത്സ ഇതിന് മുകളിൽ കൂടെ നമ്മൾ ചികിത്സ ഉപയോഗിക്കേണ്ട സാഹചര്യവും വരാം. അത് കൺട്രോൾ ആയി കഴിയുമ്പോൾ നമുക്ക് അത്തരം ചികിത്സകൾ ചിലപ്പോൾ നമുക്ക് കുറയ്ക്കാനോ നിർത്താനോ പറ്റും. ചിലപ്പോൾ നമ്മൾ ആൾക്കാർക്കെല്ലാം ഉള്ള ഒരു പേടിയുണ്ട്, മരുന്ന് തുടങ്ങിയാൽ പിന്നെ ഒരിക്കലും നിർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ഇൻസുലിൻ തുടങ്ങിയാൽ പിന്നെ ഒരിക്കലും നിർത്താൻ പറ്റില്ല. അപ്പൊ അത്തരം രീതിയിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ കൃത്യമായ സമയങ്ങളിൽ നമ്മൾ ചികിത്സ ഉപയോഗിക്കുന്നു. പക്ഷേ അത് കഴിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ആ രീതിയിലുള്ള ചികിത്സ നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഗർഭിണികൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസുലിൻ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആ പ്രഗ്നൻസി കഴിയുമ്പോൾ നമ്മൾ ഇൻസുലിൻ നിർത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ഒരു ഓപ്പറേഷന് പോകുമ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് നമ്മൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമ്പോൾ ഷുഗർ കൂടുകയാണെങ്കിൽ നമ്മൾ ഇൻസുലിൻ ഉപയോഗിക്കും. അത് കഴിയുമ്പോൾ ഇൻസുലിൻ നിർത്തും. അപ്പോൾ ഇൻസുലിൻ തുടങ്ങിയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ ഇൻസുലിൻ എടുക്കണമെന്ന് നിർബന്ധമില്ല. അത് നമ്മുടെ പ്രമേഹ രോഗത്തിൻ്റെ പോക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് അതനുസരിച്ച് ക്രമീകരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡയറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്, കൃത്യമായ സമയങ്ങളിൽ ഔഷധങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, കൃത്യമായ സമയങ്ങളിൽ ഇൻസുലിൻ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ഡോക്ടർ നിങ്ങളോട് നിർദ്ദേശിക്കും, ആ സമയത്ത് നിങ്ങൾ ഇൻസുലിൻ എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം പല രീതികളാണ്. നമുക്കറിയാം, ഒരു കസേര ആടാതിരിക്കണമെങ്കിൽ 4 കാല് വേണം. അതിൻ്റെ അകത്ത് 1 കാല് ഡയറ്റ്, 1 കാല് എക്സസൈസ്, 1 കാല് കൃത്യമായ സമയങ്ങളിലുള്ള ഔഷധം, 1 കാല് കൃത്യമായ സമയങ്ങളിലുള്ള മോണിറ്ററിങ്. ഇത് ഏതെങ്കിലും 1 കാല് മാത്രം വളരെ സ്ട്രോങ് ആയിരിക്കുന്നത് കൊണ്ട് ഒരു കസേര ആടാതിരിക്കില്ല, അത് ആടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാം ഉണ്ടാകുമ്പോഴാണ് കൃത്യമായ ഒരു നിയന്ത്രണം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ആവശ്യമുള്ള ചികിത്സാ രീതികൾ നമ്മൾ സ്വീകരിക്കുക. അതിൻ്റെ അകത്ത് പലപ്പോഴും നമുക്ക് നല്ല രീതിയിൽ ഡയറ്റും എക്സസൈസും വെയിറ്റ് ലോസും ഉണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് പ്രമേഹ രോഗത്തെ മരുന്നുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ തുടങ്ങി മരുന്നുകൾ കുറച്ചുകൊണ്ട് വന്ന് നമുക്ക് നിർത്താനും പറ്റും. ഇതെല്ലാം നമ്മൾ പ്രമേഹ രോഗത്തിൻ്റെ ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കി, വേറെ എന്തെങ്കിലും സങ്കീർണതകളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കി, ആ ഒരു രീതിയിലാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോയി ചെയ്യുന്നത്. അപ്പോൾ പ്രമേഹ രോഗം ഉണ്ടാവാനായിട്ടുള്ള കാതലായ കാരണം ഫാറ്റി ലിവർ, ഫാറ്റ് ഇൻ ദ പാൻക്രിയാസ് ആണ്. ഇത് കുറയ്ക്കുന്നതിലൂടെ നമുക്ക് പ്രമേഹ രോഗത്തെ നല്ല രീതിയിൽ നിയന്ത്രിക്കാനും പല കേസുകളിലും പ്രമേഹ രോഗത്തെ ചെറുത്തു നിർത്താനും നമുക്ക് അത് നമ്മളെ സഹായിക്കും. നന്ദി, നമസ്കാരം.